ഹായ് ഗൈസ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ നമ്മളിപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന റിവ്യൂ ജുറാസിക് വേൾഡ് എന്ന് പറയുന്ന ട്രയോളജിയിലെ അവസാനത്തെ ചിത്രമായിട്ടുള്ള ജുറാസിക് വേൾഡ് ഡൊമിനിയൻ എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. നമ്മൾ നേരത്തെ രണ്ട് സിനിമകളിലും കണ്ട പോലെ തന്നെ ക്രിസ് പ്രാറ്റിൻ്റെ ക്യാരക്ടറിൽ കൂടെ തന്നെയാണ് ഈ കഥയും മുൻപോട്ട് പോകുന്നത്. ഇതിൽ പിന്നെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സായിട്ട് നമ്മുടെ 90s അല്ലെങ്കിൽ 80s 90s ജുറാസിക് പാർക്ക് എന്ന് പറയുന്ന സിനിമയിലെ പഴയ പ്രധാന കഥാപാത്രങ്ങൾ ഈ പടത്തിൽ വരുന്നുണ്ട്. സുപ്രധാന കഥാപാത്രങ്ങളായിട്ട് തന്നെയാണ് വരുന്നത്. അവരെക്കുറിച്ചൊന്നും അധികം പറയുന്നില്ല, സ്പോയിലറായി പോവും. അപ്പോൾ പടത്തിൻ്റെ പോസിറ്റീവ് സൈഡിലേക്ക് കടക്കാം. ആദ്യത്തെ പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, ഇതിൽ ഒരു കുട്ടി ഡൈനോസറിനെ എര പിടിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നൊരു രംഗം കാണിക്കുന്നുണ്ട് തുടക്കത്തിൽ തന്നെ. അത് ഒരു ഒരു രസമായിട്ട് തോന്നി. ഓട്ടവും ചാട്ടവും പിടിക്കാൻ പോകുന്ന സീനൊക്കെ വളരെ നല്ല നന്നായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് തോന്നിയ പോസിറ്റീവ് എന്ന് പറയുന്ന പോസിറ്റീവ് സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർവൽ ബ്ലോക്കാണ്. അപ്പാര മേക്കിംഗ് ആയിരുന്നു, സൂപ്പറായിട്ടുണ്ട്. അതിൻ്റെ വിഷ്വലായിക്കോട്ടെ, ക്യാമറ ആയിക്കോട്ടെ, സ്റ്റണ്ട് അല്ലെങ്കിൽ ചേസിങ് എന്ന് വേണമെങ്കിൽ പറയാം, ചേസിങ് സീനായിക്കോട്ടെ, ഒരു രക്ഷയില്ല. പ്രഡിക്റ്റബിളാണ്, പക്ഷേ എൻഗേജിങ് ആണ്. മൂന്നാമത്തെ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടം തുടങ്ങുമ്പോൾ ഫാളൻ കിങ്ഡം എന്ന് പറയുന്ന ഇതിന് മുമ്പത്തെ പടത്തിൻ്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് ഈ സിനിമയിലും തുടങ്ങുന്നത്. അപ്പോൾ തുടക്കത്തിൽ കാണിക്കുന്ന ആ ഒരു സംഭവങ്ങൾ, അതായത് ഈ ലോകത്തിൽ മൊത്തം ഡിനോസറുകളെ കൊണ്ട്, അതും പല വിധത്തിലുള്ള പല ടൈപ്പിലുള്ള ഡിനോസറുകളുണ്ട്, ശക്തി കുറഞ്ഞത്, ശക്തി ഇല്ലാത്തത്, ഭീകരമായത് ഒക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ വളരെ രസമായിട്ട് തന്നെ അവർ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാണിക്കുമ്പോൾ വേൾഡ് മൊത്തം ഡിനോസറുകളെ കൊണ്ട് നിറഞ്ഞ് നിൽക്കുന്ന സമയത്ത് മനുഷ്യന്മാർ ഇവർക്കിടയിൽ ജീവിക്കാൻ പഠിക്കുക അല്ലെങ്കിൽ പൊരുത്തപ്പെടാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള സംഭവ വികാസങ്ങൾ അത് വളരെ നന്നായിട്ട് തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഘട്ടത്തിൽ കഥ വഴിതിരിഞ്ഞ് പോകുന്നൊക്കെയുണ്ട്, പക്ഷേ അതൊന്നും ഞാൻ പറയുന്നില്ല. ആ ഒരു പ്ലോട്ട് കൂടെ മാത്രമല്ല സഞ്ചരിച്ചിരിക്കുന്നത്, ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറച്ച് സംഭവത്തിൽ കൂടിയും പടം സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ഫാമിലി ഓഡിയൻസിനും ധൈര്യമായിട്ട് കയറി കാണാം. പക്ഷേ എനിക്ക് തോന്നിയ പോസിറ്റീവ് വശങ്ങൾ ആകെ ഇത്രയേ ഉള്ളൂ. നെഗറ്റീവ് സൈഡിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നിയത് ആകെ പോസിറ്റീവ് എന്ന് പറയാൻ എനിക്ക് തോന്നിയത് ഈ ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ മൂന്ന് നാല് സീൻസ് മാത്രമേ എനിക്ക് ആകെ പോസിറ്റീവായിട്ട് തോന്നിയുള്ളൂ. ബാക്കിയുള്ളതിനൊക്കെ ഇപ്പോൾ തിയേറ്ററിൽ ഇരിക്കുന്ന സമയത്ത് ഇപ്പോൾ സാധാരണ നൊസ്റ്റാൾജിക് എലമെൻസ് ആയിട്ടുള്ള ഈ പഴയ മൂന്ന് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ രണ്ട് ക്യാരക്ടേഴ്സ് സിനിമയിലേക്ക് കാണിക്കുന്ന സമയത്ത് തിയേറ്റർ നിശ്ചലമായിരുന്നു. ഒരു അനക്കം ഉണ്ടായിരുന്നില്ല, കാരണം അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത പോലെയൊക്കെ തോന്നി. പക്ഷേ വരുന്നു പോകുന്നു, വരുന്നു പോകുന്നു, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ സമയദൈർഘ്യം ഇത്രയ്ക്ക് നീട്ടി വലിച്ചു കൊണ്ടുപോകേണ്ടിയിരുന്നില്ല എന്ന് തോന്നി പല സമയങ്ങളിലും. പക്ഷേ ഈ പറഞ്ഞ പോലെ പല സമയങ്ങളിലും നമുക്ക് ലാഗ് ഫീൽ ചെയ്യുന്ന സമയത്ത് അവരൊരു ആക്ഷൻ വയ്ക്കും, അല്ലെങ്കിൽ ഒരു ചേസിങ് സീൻ വയ്ക്കും, അല്ലെങ്കിൽ ഒരു സ്കാരി സീൻ വയ്ക്കും. അപ്പോൾ ഒന്ന് ഞെട്ടി എണീക്കുന്ന പോലെ ഒരു ഫീലൊക്കെയാണ്. അപ്പോൾ അത്ര വലിച്ചു നീട്ടേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. മൊത്തത്തിൽ പടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജസ്റ്റ് ആവറേജ് മൂവി എനിക്ക്. പക്ഷേ ഇതിനേക്കാട്ടിലും ഇഷ്ടപ്പെട്ടത് ഇതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള ഫാളൻ കിങ്ഡം എന്നുള്ള സിനിമയായിരുന്നു. ഇത് ഈ ട്രയോളജിയിൽ, അതായത് ജുറാസിക് വേൾഡ് എന്ന ട്രയോളജിയിൽ, ജുറാസിക് പാർക്ക് എന്നതിൻ്റെ ഏഴയലത്ത് പോലും വെക്കാനുള്ളതില്ല പടം. ജസ്റ്റ് ഇതിന് മുമ്പുണ്ടായിരുന്ന രണ്ട് പടങ്ങളും കണ്ടവർ മൂന്നാമത്തെ പടം കൂടി കണ്ട് നിർത്തുക, അത്രയേ ഉള്ളൂ. ഇതാണ് ഈ ഒരു ട്രയോളജിയിലുള്ള മൂന്നാമത്തെ സിനിമ അല്ലെങ്കിൽ അവസാനത്തെ സിനിമ ഈ ഫ്രാഞ്ചൈസിയിൽ. അപ്പോൾ തീർച്ചയായിട്ടും ജുറാസിക് വേൾഡ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക്, ജുറാസിക് വേൾഡിൻ്റെ ആദ്യത്തെ രണ്ട് മൂവീസ് കണ്ടിട്ടുള്ളവർ ഈ പടം ജസ്റ്റ് കണ്ടവസാനിപ്പിക്കുക, മറന്നു കളയുക, അതിനുള്ളതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത്. പേഴ്സണൽ അഭിപ്രായമാണ്. നിങ്ങൾ കണ്ടവരാണെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്, രേഖപ്പെടുത്തണം. ഞാൻ കണ്ടത് തൃപ്രയാറ് ദേവ മൂവീസ് എന്നാണ് ഞാൻ പടം കണ്ടത്, അല്ലെങ്കിൽ പെരിങ്ങോട്ടുകര ദേവ മൂവീസ് എന്നാണ് ഞാൻ കണ്ടത്. അപ്പോൾ അവിടുത്തെ
കുറച്ചാൾക്കാരുടെ തിയേറ്റർ റെസ്പോൺസും കൂടിയും കണ്ടിട്ട് നമുക്ക് ചെറിയ തിയേറ്റർ റെസ്പോൺസും കൂടി കണ്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ കണ്ടോളൂ ചേട്ടാ. പടം എങ്ങനെയുണ്ട്? ആയില്ല. പടം എങ്ങനെയുണ്ട് ചേട്ടാ? മനസ്സുപ്രവണം സൂപ്പർ, അടിപൊളി അടിപൊളി. എങ്ങനെയുണ്ട് പടം? കുഴപ്പമില്ല. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട്? പടം പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ ഗൈസ്. സീ യു നെക്സ്റ്റ് വീഡിയോ.